Yoonji. Welcome back to Photolos. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ജ്യൂസ് കേട്ടോ. എല്ലാവരും എൻ്റെ വാച്ച് ശ്രദ്ധിച്ചുള്ളൂ. ഫിറോസ് ഖാൻ ഒരു വാച്ചൊക്കെ ഇറങ്ങിയിരുന്നു, വൈറലായാലോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പൈനാപ്പിൾ ജ്യൂസാണ്. ജ്യൂസ് ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത് പൈനാപ്പിളിന് വില കുറവാണ്, 100 രൂപയ്ക്ക് തന്നെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, 3 കിലോ 4 കിലോ ആയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ്. നല്ല അടിപൊളി സാധനം കേട്ടോ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പൈനാപ്പിൾ നിങ്ങൾ വിചാരിക്കണ മാതിരി ചൊറി മാത്രമല്ല, നല്ല സെറ്റ് സാധനമാണ്. നാവ് ചൊറിയൊന്നുമില്ല. അതിനുള്ള പരിഹാരങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓവർ എക്സ്പോഷർ ഉണ്ടല്ലേ, സാരല്ല, അഡ്ജസ്റ്റ് ചെയ്യും. അത്ര തന്നെ. ഞാൻ വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഇൻട്രോ തരാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ഉണ്ടാക്കുമ്പോൾ കുറേ പാളി പോയിക്കണ്. എന്തൊക്കെയാണ് ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരാൾ ഇവിടെ ഉണ്ട്, നമ്മളെ ഒഫീഷ്യൽ മോഡൽ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചക്ക സെൽഫി സ്റ്റിക്ക് വിടണല്ലോ. ഓക്കെ, അപ്പൊ എന്താ ചെയ്യാ, നമുക്ക് ഇന്നലെ ഉണ്ടാക്കിയ വീഡിയോ ഒന്ന് കാണാം. പിന്നെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അതും കൂടി ഞാന് ബിജിഎം. പിന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ജ്യൂസൊക്കെ അടിപ്പിച്ച് നോക്കണ, അടിച്ചു നോക്കണ്. നിങ്ങൾക്കറിയില്ല, പക്ഷെ രസം കേട്ടോ. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും കൊടുത്ത്, എല്ലാവരും ടെസ്റ്റ് ചെയ്ത് വെച്ചു. ഉണ്ടായിരിക്കടാ, എല്ലാവരും ടെസ്റ്റ് ചെയ്ത് വെച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ സീനൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി പറയാം. നല്ല വൈബാട്ടോ, നല്ല വൈബാണ്. ഓക്കെ, എന്നാലും സ്റ്റോർ റൂമിൽ പോയിട്ട് പൈനാപ്പിൾ എടുത്തോടുന്നു. 2 ദിവസം മുമ്പ് കൊടുന്ന വെച്ചാൽ പൈനാപ്പിൾ ഇട ചെയ്യാനായിക്കണം. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് 2 എണ്ണം ഉണ്ട്. ഒന്ന് ഇപ്പോൾ തൽക്കാലം ഒന്നും എടുക്കണുള്ളൂ. അതിന് ഫ്രഷ് മിൻറ്റ് പൊട്ടിച്ചിട്ടോ, പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മിൻറ്റാണ്. അതുകൊണ്ട് അത് പൊട്ടിച്ച് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാൻ വെച്ചിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അണുക്കളൊക്കെ പോയിട്ട് പൈനാപ്പിൾ, നല്ല ലുക്കുള്ള പൈനാപ്പിളായിരുന്നു. ഞാൻ നല്ല പ്രതീക്ഷയോട് കൂടി മുറിച്ച് വെക്കിയതാണ്. അത് ചെയ്യാം, ചില ഭാഗങ്ങളൊക്കെ കേട് വന്നിങ്ങനെ. അതാ ഒരു കുഴപ്പമില്ലാത്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഉള്ളിൽ അടിഭാഗം കേട്ടോ, അടിഭാഗമാണ് ഇതിൻ്റെ കാര്യമായിട്ട് കേട് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കൂടെ കേടുന്നുണ്ട്, അത് കളയണം. പിന്നെ അതുപോലെ തന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം തന്നെ തോല് കട്ട് ചെയ്യാതെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കുക. ഒരു 3-4 പീസാക്കിയിട്ട് പൈനാപ്പിളിനെ കട്ട് ചെയ്ത് വെക്കണം. അതിനുശേഷം കേടുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയുക. മറ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ ചെത്തി കളയണം. പരമാവധി എത്ര നമുക്ക് ചെത്താൻ പറ്റുമോ അത്ര ചെത്ത. പിഷ്കത്തന്നെ കാണിക്കരുത്, നല്ല വൃത്തിയിൽ തന്നെ ചെത്തുക. എന്നാലേ നമുക്ക് ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ തോലൊക്കെ കുടുങ്ങി ഒരു രസം ഉണ്ടാവില്ല. ഈ സാധനം കളയണ്ട, ഈ സാധനം കളയാൻ നല്ല ബുദ്ധിമുട്ടല്ലേ, ഒരു പണിയില്ല കേട്ടോ. ഞാനൊരു പുതിയ ട്രിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈസായിട്ട് ഇങ്ങനെ ഈ PVC പൈപ്പ് എടുത്തിട്ട് ഇങ്ങനെ ഉണ്ട് ബാറ്റ് പഞ്ചഞ്ച് മതി, സാധനം കിട്ടും. ഈ ട്രിക്ക് നമ്മൾ ഇറക്കിയതാണ്, ഇങ്ങനെ ഉണ്ട് പറയും, ഉപയോഗിച്ച് നോക്കിയിട്ട്. പിന്നെ പപ്പടക്കൊള്ളിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇത് ആക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ഉപയോഗം എന്താണെന്ന്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നല്ല ലോങ് ഉള്ള പൈപ്പ് എടുക്കരുത്. അത്യാവശ്യം ഒരു 2-3 ഇഞ്ചുള്ളൊക്കെ മതി. അതിങ്ങനെ അത് കൂടെ കൊണ്ട് ഈ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇങ്ങനെ റൗണ്ടായിട്ട് സാധനം ഉണ്ട് കിട്ടുമോ. നല്ലൊരു ടെക്നിക്കാണ്, എൻ്റെ മൈൻഡിൽ ഇങ്ങനെ വന്നു. ഇപ്പോൾ വേറെ ഏതെങ്കിലും ആൾക്കാർ ഇത് കിട്ടണോ ചെയ്തുകണോന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മൈൻഡിൽ തോന്നിയത് ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള എല്ലാ ഇങ്ങനെ പീസുകളും ഇങ്ങനെ കട്ട് ചെയ്ത് വലിച്ചെടുത്തപ്പോൾ അവിടെ കറക്റ്റ് കാണാണ്ട് കണ്ടില്ല, ആ ഊന് കറക്റ്റ് ഇങ്ങനെ പോന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വട്ടത്തിൽ ഇങ്ങനെ കാണാം. നല്ല പിക്കൊക്കെ അടിക്കട്ടോ, അതൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ ഫോട്ടോഷോപ്പൊക്കെ നടത്തണം. പിന്നെ അതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച്, അത്യാവശ്യം ചെറുതാക്കി കട്ട് ചെയ്താൽ മതി, നല്ല വലിപ്പം വേണ്ടെന്നാലും ഒരു നേരിയ സൈസിലെ കട്ട് ചെയ്യുക. കട്ടിങ്സിന് വലിയ പരിചയമില്ല, അതുകൊണ്ട് വൃത്തിയൊക്കെ കുറവാണ് കേട്ടോ. ഒക്കെ കട്ട് ചെയ്തിട്ടാണ് തീർക്കുകയാണ്, ഒന്നും കാര്യമാക്കണ്ട. ഇതാണ് കേട്ടോ നമുക്ക് മൊത്തത്തിൽ വേണ്ട ഇൻഗ്രീഡിയൻസ്. മൊത്തം ഉണ്ട് ഇവിടെ, പൈനാപ്പിളുണ്ട്, മിൻറ്റ് ഉണ്ട്, ലെമൺ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചില്ലി കേട്ടോ, പച്ചമുളക് കുറച്ച് മതി. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി അതുപോലത്തെ വളരെ കുറച്ച് മതി. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, കഷായം പോലെ ആക്കരുത്, ഞൊക്കപ്പാടലിട്ട് അടിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, മിൻറ്റും കുറച്ച് മതി, ഓവർ ആകരുത്. ഒക്കെ 5-6 ചെറിയ ലീവ്സ് മതി മിൻറ്റിൻ്റെ, ഒരു ടേസ്റ്റ് മാത്രം കേട്ടോ. പിന്നെ ചെറുനാരങ്ങയിൽ കുരുപെടാതെ ശ്രദ്ധിക്കുക, കുരുപെട്ട് കഴിഞ്ഞാൽ കഴിക്കും, നല്ല കഴിക്കും. ശ്രദ്ധിക്കുക, പച്ചമുളക് വളരെ കുറച്ചിട്ടില്ല ഞാൻ, ആകെ 4 ചെറിയ പീസ്, 4 ചെറിയ പീസും ഇഞ്ചി അതുപോലെ തന്നെ വളരെ കുറച്ചിട്ടുള്ളൂ.
പഞ്ചസാര അത് അത്യാവശ്യം നല്ല ഇന്ന് നല്ലതോ? കാരണം നമുക്ക് ഇനി അഥവാ മധുരം കൂടി കഴിഞ്ഞാൽ ലൂസ് ചെയ്തിട്ട് ഒന്നുകൂടി അടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ചില്ലൗട്ട് മാതിരി കിട്ടും, ഒന്നും പ്രശ്നമില്ല. ക്യൂബ് ഐസ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ഐസ് ക്യൂബ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഐസ് ക്യൂബ് ഇട്ട് അടിക്കുമ്പോൾ കുറച്ചുകൂടി ഫ്രഷ്നെസ് കിട്ടും. ഐസ് മൂഞ്ചി ഐസായിട്ട് പണിക്കും. അപ്പുറത്തെ പോയി ആദ്യമായിട്ട് ഇങ്ങനത്തെ പണി തുടങ്ങിയാണ് പരിപാടി. എന്താ ചെയ്യുക? സംഭവം ഉഷാറായിട്ടുണ്ടോ? നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. എന്താ പതലെ സർഫ് വലക്കിയ മാതിരി പ്രത്യേകം നല്ലുണ്ട്. പതയും സാധാരണ പൈനാപ്പിൾ ജ്യൂസിനെ കാട്ടി നല്ല പതയും. നല്ല സെറ്റ് സാധനം തുടർന്ന് പതഞ്ഞു പറഞ്ഞിട്ട് ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയും. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് ഫ്രഷ് ജ്യൂസ് ആണ് കേട്ടോ. ഇത് അടിച്ച് ജ്യൂസ് ഫ്രിഡ്ജിലേക്ക് വെച്ചതിൻ്റെ ശേഷം കുടിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടൂല. അപ്പം അടിക്കുക, അപ്പം കുടിക്കുക, അത്ര തന്നെ. അതുകൊണ്ട് ഇത്ര പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ ചെറിയ ഒരു ഫുഡ് ബ്ലോഗ് നിർത്തുകയാണ്. എന്തെങ്കിലും പാളിച്ച് കളണ്ടെങ്കിൽ ക്ഷമിക്കണം. വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ ഞാൻ വരും. ഇറ്റ്സ് മീ സൈനിങ് ഓഫ് ഫോട്ടോ ലൂസ്.